दानमागु दानमेगु विंसेंडी पोलिंदे पादतेडु ജീവിതകാലത്ത് പാപങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മരണസമയത്ത് ഒന്നും ഭയപ്പെടാനില്ല. വിസ്സ വിൻസെൻ്റെ വാക്കുകളാണിവ. വിസ്സ വിൻസെൻ്റെ തിരുനാൾ ആഘോഷിക്കാനൊരുങ്ങുന്ന ദിവസങ്ങളാണല്ലോ ഈ ദിനങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. വിസ്സ യോഹന്നാൻ്റെ സുവിശേഷം 1:47 വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നഥാനിയൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. ക്രിസ്തുവിൻ്റെ അനുയായികളാകാൻ വിളിക്കപ്പെട്ടവരായ നാം ഓരോരുത്തരും ജീവിതത്തോട് ചേർത്ത് പിടിക്കേണ്ടുന്ന ഒരു സുഹൃതമാണ് നിഷ്കപടത. വിശ്വമത്തായുടെ സുശേഷം 10:16 ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു, നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുവേൻ. സ്നേഹമുള്ളവരെ, വിശ്വവിൻസെൻ്റ് തൻ്റെ അനുയായികളായ നമ്മോട് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ കർത്താവ് നമ്മിൽ നിന്ന് മാടപ്രാവിൻ്റെ പരമാർത്ഥത ആവശ്യപ്പെടുന്നുവെന്ന്. എന്താണ് ഈ പരമാർത്ഥത അല്ലെങ്കിൽ നിഷ്കപടത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക? ഉപയോഗശൂന്യമായ വിചിന്തനങ്ങൾ കൂടാതെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നതിനും നാട്യവും കൃത്രിമത്വവും കൂടാതെ ദൈവത്തെ മാത്രം ദൃഷ്ടിപഥത്തിൽ വെച്ചുകൊണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതുമാണ് നിഷ്കപടത അടങ്ങിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, മാടപ്രാവിനെ പോലെ നിഷ്കപടം സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാപട്യം ഒഴിവാക്കണം. കാപട്യം നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുകയാണ് എന്ന് വിശ്വവിൻസെൻ്റ് നമ്മെ പഠിപ്പിക്കുന്നു. വിശ്വവിൻസെൻ്റ് നമ്മോട് ഇങ്ങനെ പറയുന്നുണ്ട്, കാപട്യമോ വഞ്ചനയോ കൂടാതെ പരമാർത്ഥതയോടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്ന. ഹൃദയത്തിനും വാക്കിലും പരമാർത്ഥതയും നിഷ്കളങ്കതയും ഇല്ലാത്തവർ പോലും ആത്മാർത്ഥതയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. വിശ്വമത്തായുടെ സുവിശേഷം 23:25-29 വാക്യത്തിൽ കപടനാട്ടിക്കാരായ നിയമജ്ഞരെയും ഫരിസേയരെയും കാപട്യം നിറഞ്ഞപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയെയും നിശിതമായി വിമർശിക്കുന്ന ഈശോയെ നാം കാണുന്നുണ്ട്. കാപട്യം നമ്മുടെ ജീവിതത്തെ ഇല്ലാതാക്കുകയാണ്. അതിനാൽ കാപട്യത്തെ ഒഴിവാക്കി നിഷ്കാപട്യമെന്ന പുണ്യത്തിൽ വളരുവാൻ നമുക്ക് ശ്രമിക്കാം. വാക്കിലും പ്രവൃത്തിയിലും സത്യസന്ധതയും ആത്മാർത്ഥതയും ഉള്ളവരായി സമർപ്പണ ജീവിതത്തിൽ വളരുവാനും കാപട്യം നിറഞ്ഞ ആധുനിക ലോകത്തിന് മുന്നിൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായി വളരുവാനും നമുക്ക് പരിശ്രമിക്കാം. ഒരിക്കൽ കൂടി തിരുനാളിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ടും വിശ്വവിൻസെൻ്റെ അനുഗ്രഹം നമ്മിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ദീപമാകൂ നിങ്ങൾ, മാർഗമാകൂ പാവങ്ങളെ പോറ്റിടുന്ന സ്നേഹമാകൂ.